ഹൈ ഗൈസ്, ഇന്നത്തെ നമ്മൾ അൺബോക്സിങ് ദ ട്രിബിറ്റ് സ്റ്റോം ബോക്സ് 2 ആണ്. നമ്മൾ ഓൾറെഡി ട്രിബിറ്റിൻ്റെ ഒരു സൗണ്ട് എക്സ് പ്ലസ് 2 എന്ന് പറഞ്ഞൊരു സ്പീക്കർ നമ്മൾ ഓൾറെഡി നമ്മൾ ചാനൽ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റഡ് വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എക്സ് ബേസ്, അതേപോലെ ഹാൻഡ് ഫ്രീ കോളിംഗ്, 5.3 ബ്ലൂടൂത്ത്, സ്റ്റീരിയോ പെയറിംഗ്, അതേപോലെ തന്നെ ട്രിബിറ്റിൻ്റെ ആപ്പും സപ്പോർട്ട് ചെയ്യുന്ന സെയിം സ്പീക്കർ, അതിൻ്റെ ഒരു ചെറിയ അപ്ഡേറ്റഡ് വേർഷൻ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ 360° സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നാണ് ഇതിൻ്റെ പറയുന്ന സ്പെഷ്യാലിറ്റി. അല്ലാതെ 24 hours പ്ലേ ബാക്കിങ് മറ്റേ സ്പീക്കർ പോലെ തന്നെയാണ്. IPX7 ആണ് റേറ്റിംഗ്. ഡസ്റ്റ് പ്രൂഫ് ഇല്ല, വാട്ടർ പ്രൂഫ് മാത്രമാണ്. പിന്നെ ഇതിൻ്റെ വേറെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 34 watt ആണ് ഇതിൻ്റെ സൗണ്ട്. മറ്റേ 30 watt ആണ്, ഇത് 34 watt. നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ ഗൈസ്, അൺബോക്സിംഗ്. ദ ട്രിബിറ്റിൻ്റെ യൂസർ മാനുവൽ, ദ ട്രിബിറ്റിൻ്റെ ആപ്പ്, നമ്മൾ എക്സ് പ്ലസ് സെയിം ആപ്പ് ട്രിബിറ്റിൻ്റെ, ആ സെയിം ആ ഒരു യെല്ലോ കളർ ആപ്പ് തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റോം ബോക്സ് 2. നമ്മുടെ JBL ഫ്ലിപ്പിൻ്റെ അത്രയേ ഉള്ളൂ സെയിം സൈസ്. ചാർജിങ് കേബിളും മറ്റതുപോലെ തന്നെ USB 2 ടൈപ്പ് സി. സോ ഗൈസ്, ഇതാണ് ട്രിബിറ്റ് സ്റ്റോം ബോക്സ് 2. പ്ലസ് ബട്ടൺ, കൺട്രോൾ ബട്ടൺ, അല്ലാതെ വോളിയം മൈനസ് ബട്ടൺ, ഇതെല്ലാം നല്ല അത്യാവശ്യം വലിയ ബട്ടണാണ്. സൗണ്ട് എക്സ് പ്ലസ് 2 ഇതെല്ലാം കുറച്ച് ചെറിയ ബട്ടൺസും ഒരു ഗെസ്റ്റർ മോഡലുള്ള സ്വിച്ചസ് ആയിരുന്നു. ബാക്കിൽ ഇത്രയും സ്വിച്ചസ് വരുന്നുണ്ട്. അല്ലാതെ തന്നെ നമ്മുടെ ചാർജിങ് പോർട്ടും അല്ലാതെ ഇതിനകത്ത് ബോക്സ് കേബിളും വരുന്നുണ്ട്. ഓൺ ചെയ്തപ്പോൾ തന്നെ ഈ സ്വിച്ചസിലെല്ലാം തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. എല്ലാം ലൈറ്റ് ഉള്ള സ്വിച്ചസാണ്. ബേസ് എക്സ് എന്ന് പറഞ്ഞാൽ, ഇതിൽ ബേസ് എക്സ് എന്ന് പറയുന്നത് നമ്മുടെ EQ മോഡാണ്. പിന്നെ ബ്ലൂടൂത്ത് 5.3 ആണ്. അതായത് ഒരേ സമയത്ത് നമുക്ക് രണ്ട് ഫോൺ കണക്ട് ചെയ്യാം, പോസ് ചെയ്ത് പ്ലേ ചെയ്ത് ഇങ്ങനെ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. കോൾ എൻഡും കോൾ കട്ടും ചെയ്യാനുള്ള നമ്മുടെ സൗണ്ട് എക്സ് പ്ലസ് 2 ഉള്ളതുപോലെ സെയിം ഫങ്ഷൻ ആണ്. നമുക്ക് കോള് വരികയാണെങ്കിൽ ഇത് യൂസ് ചെയ്ത് തന്നെ കണക്ട് ചെയ്യാനും പറ്റും, കട്ട് ചെയ്യാനും പറ്റും. ബാക്കി ഇതായി ഈ സ്വിച്ചാണ് നമ്മുടെ സ്റ്റീരിയോ പെയറിംഗ് വരുന്നത്. ഇത് നമ്മുടെ EQ. ഇതിൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ബേസ്. നമുക്ക് ഫ്ലിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും കോമൺ ആണ്. ഇതിൻ്റെ ബേസ് വരുന്നത് മിഡിൽ പോർഷനിലാണ്. അത് ഇത് 360 സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്പീക്കർ ആയതുകൊണ്ട് ഇത് ബേസ് ഇങ്ങനെയാണ്. 360 സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് പറയുന്നത്. നമുക്കിതൊന്ന് ട്രൈ നോക്കാം. ഞാൻ 360 സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്പീക്കർ യൂസ് ചെയ്തിട്ടില്ല. ഇതെല്ലാം ഫ്രണ്ട് ഫേസിംഗ് ആണ്. ഈ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ബാക്കിലോട്ട് പോകുമ്പോഴത്തേക്ക് വോളിയം ചെറുതായിട്ട് ചെറിയൊരു വേരിയേഷൻ അറിയാൻ പറ്റും. ഇതൊന്ന് കണക്ട് ചെയ്ത് യൂസ് ചെയ്ത് നോക്കാം. നമ്മൾ ആപ്പിൽ കയറി പേര് കൊടുക്കുമ്പോൾ തന്നെ ദാ ഡിവൈസ് കാണിക്കും. സ്റ്റോം ബോക്സ് 2 ഡിവൈസ് കാണിക്കും. അത് കണക്ട് കൊടുത്താൽ മാത്രം മതി. ഇതാണ് സൗണ്ട്. സൗണ്ട് നൈസ് ആണ്. 360 സൗണ്ട് നൈസ് സൗണ്ട്.